2026 ഹോളി ദിന പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. അതേസമയം ഇതൊരു ഗാനത്തിൻ്റെ ചരിത്രം കൂടിയാണ്. ഒരു ചലച്ചിത്ര ഗാനം, വെറും ഒരു ചലച്ചിത്ര ഗാനം എങ്ങനെയാണ് ഒരു പുരാതന നാടോടി ഗാനത്തിൻ്റെ ഐതിഹാസിക മാനങ്ങളിലേക്ക് വളർന്നത് എന്ന് അന്വേഷിക്കുവാനുള്ള ഒരു ശ്രമമാണ് ഈ പോഡ്കാസ്റ്റ്. 1981 ഒരു ബോളിവുഡ് സിനിമയിൽ മഹാനായ നടൻ അമിതാഭ് ബച്ചൻ സ്വന്തമായി പാടി അഭിനയിച്ച ഒരു ഗാനമാണ് ഇത്. എന്നാൽ കഴിഞ്ഞ 40 കൊല്ലങ്ങളായി വടക്കേ ഇന്ത്യയിലെ ഹോളി ഉത്സവത്തിന് എല്ലാ ആളുകളും ആ ദിവസം രാവിലെ ഉച്ചഭാഷണികളിലൂടെ ആദ്യം കേൾക്കുന്ന പാട്ടായി ഈ പാട്ട് നിലനിൽക്കുകയാണ്. എങ്ങനെയാണ് ഈ പാട്ട് ഇത്തരം ഐതിഹാസിക മാനങ്ങളിലേക്ക് വളർന്നത് എന്ന് അന്വേഷിക്കുവാനുള്ള ഒരു ശ്രമമാണ് ഈ പോഡ്കാസ്റ്റ്. പോഡ്കാസ്റ്റിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞാൻ എല്ലാ ദില്ലി താലി പോഡ്കാസ്റ്റിൻ്റെയും ആദ്യം പറയാറുള്ള ആമുഖ അഭ്യർത്ഥന ഒരിക്കൽ കൂടി മുന്നോട്ട് വയ്ക്കുകയാണ്. ദില്ലി താലി എന്ന ഈ പോഡ്കാസ്റ്റ് നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വിനീതമായ സാംസ്കാരിക സംരംഭവുമായി സഹകരിക്കണം. അതിന് പ്രത്യേക മുതൽ മുടക്ക് ഒന്നുമില്ല. ഇതിന് തൊട്ട് താഴെ പോയി സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ഒന്ന് അമർത്തിയാൽ മാത്രം മതി. പോഡ്കാസ്റ്റുമായി സഹകരിക്കുക. കഴിഞ്ഞ 35 കൊല്ലങ്ങളായി ദില്ലിയിൽ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ 35 കൊല്ലങ്ങളിൽ ഒട്ടുമുക്കാലും ഹോളി മഹോത്സവങ്ങളിൽ ഈ നഗരത്തിൽ ഞാൻ ഉണ്ടായിരുന്നു. എല്ലാ ഹോളി ദിവസവും രാവിലെ ഞാൻ താമസിച്ചിരുന്ന ഹൗസിംഗ് കോംപ്ലക്സുകൾ ഏതെങ്കിലും ആയിക്കോട്ടെ, 7-8 സ്ഥലങ്ങളിൽ ഞാൻ താമസിച്ചു ഇതിനോടകം. അവിടെ എല്ലാം രാവിലെ ഹോളി ദിനത്തിൻ്റെ അന്ന് ആദ്യം കേൾക്കുന്ന പാട്ടാണ് രംഗ് ഭർസേ എന്ന വളരെ പ്രശസ്തമായ അമിതാഭ് ബച്ചൻ പാടിയ അതിപ്രശസ്തമായ ആ ഗാനം. रंग बरसे अरे रंग बरसे भीगे चुनर वाली रंग बरसे भीगे चुनर वाली रंग बरसे रंग बरसे भीगे चुनर वाली रंग बरसे भीगे चुनर वाली रंग बरसे रंग बरसे भीगे चुनर वाली रंग बरसे. ഈ ഗാനം എങ്ങനെയാണ് വടക്കേ ഇന്ത്യയിലെ ഈ മഹോത്സവത്തിന് ആളുകൾ ഹൃദയത്തിനോട് ചേർത്ത് ഏറ്റെടുത്തത് എന്നതാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. 1981 ശേഷം, അതായത് 1981 സിൽസില എന്ന ഹിന്ദി ചലച്ചിത്രത്തിലാണ് ഈ ഗാനം പുറത്തു വന്നത്. 1981 ശേഷം എത്രയോ പുതിയ ഹോളി ഗാനങ്ങൾ എത്രയോ നിരവധി ചലച്ചിത്രങ്ങളിൽ പുതുതായി വന്നു. ഇനി 1981 മുൻപെടുത്തു കഴിഞ്ഞാൽ നൂറ്റാണ്ടുകളായി എത്രയോ ഹോളി ഗാനങ്ങൾ, ഹോളി ചൈത്തി തുടങ്ങിയ ഗാനങ്ങൾ വടക്കേ ഇന്ത്യയിലെ നാടോടി ഈണങ്ങളുടെ ഭാഗമാണ്. വിദുഷി, ഗിരിജാദേവിയും സിദ്ധേശ്വരി ദേവിയും എല്ലാം പാടിയ നിരവധി ഹോളി ഗാനങ്ങൾ നമുക്കറിയാവുന്നതാണ്. എന്നാൽ 81 മുൻപും 81 ശേഷവും നിരവധി ഹോളി ഗാനങ്ങൾ വന്നിട്ട് പോലും അമിതാഭ് ബച്ചൻ പാടിയ ഈ ഗാനം സിൽസില എന്ന ചലച്ചിത്രത്തിൻ്റെ പ്രമേയ പരിസരത്തിൽ നിന്നും സ്വതന്ത്രമാവുകയും ഒരു മഹാഗാനത്തിൻ്റെ സ്വന്തമായ പരിസരത്തിലേക്ക് അത് സ്വയം വികസിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. ഈ ഗാനത്തെക്കുറിച്ചുള്ള ചില അടിസ്ഥാന വിവരങ്ങൾ ഞാൻ ആദ്യമേ പറയാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ 1981 ഇറങ്ങിയ സിൽസില എന്ന ചലച്ചിത്രത്തിലെ ഗാനമാണിത്. ആ ചിത്രത്തിൽ മൊത്തം 8-9 ഗാനങ്ങളുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു ധാരണ. ഒട്ടുമുക്കാലും ഗാനങ്ങൾ എഴുതിയത് ജാവേദ് അക്തറാണ്. എന്നാൽ ഈ ഗാനം എഴുതിയത് പ്രശസ്ത ഹിന്ദി കവി ഹരിവംശ റായ് ബച്ചനാണ്.
ഹരിവംശ് റായ് ബച്ചൻ അമിതാഭ് ബച്ചൻ്റെ അച്ഛനാണ് എന്നുള്ളതും നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഹിന്ദുസ്ഥാനി ശാസ്ത്രീയ സംഗീതത്തിൽ ഭൈരവി എന്ന് വിളിക്കുന്ന, കർണാടക സംഗീത പദ്ധതിയിൽ നാം സിന്ധു ഭൈരവി എന്ന് വിളിക്കുന്ന രാഗത്തിൽ അടിസ്ഥാനപ്പെടുത്തിയതാണ് ഈ അതിപ്രശസ്തമായ രംഗ് ഭർസേ എന്ന് പറയുന്ന ഹോളി ഗാനം. ഈ ഗാനത്തിൻ്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ഹിന്ദുസ്ഥാനി ശാസ്ത്രീയ സംഗീതത്തിലെ മഹാരഥന്മാരായ രണ്ടുപേരാണ്. പ്രശസ്തനായ സന്തൂർ വാദകൻ പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മയും പ്രശസ്തനായ ബാംസുരി വാദകൻ പണ്ഡിറ്റ് ഹരിപ്രസാദ് ചൗരസിയുമാണ്. ശിവഹരി എന്ന പേരിൽ അവർ രണ്ടുപേരും കൂടി ചേർന്നാണ് സിൽസില എന്ന ചലച്ചിത്രത്തിൻ്റെ ഗാനങ്ങൾ ഒരുക്കിയത്. അവർ സിൽസില കൂടാതെ മറ്റ് 7 ചലച്ചിത്രങ്ങൾക്ക് കൂടി ഗാന സംവിധാനം നൽകിയിട്ടുണ്ട്. 1981 സംഗീത സംവിധാനത്തിനുള്ള ഫിലിം ഫെയർ അവാർഡ് ശിവഹരിക്ക് ലഭിച്ചത് ഈ ഗാനത്തിനാണ്, അല്ലെങ്കിൽ സിൽസിലയിലെ ഗാനങ്ങൾക്കാണ് എന്നുള്ളത് കൂടി നമുക്ക് ഈ സമയത്ത് ഓർക്കാം. ഇനി നമുക്ക് ഈ ഗാനത്തിൻ്റെ വരികളിലേക്കൊന്ന് പോകാം. രംഗ് ഭർസേ ഭീഗെ ചുനർവാലി രംഗ് ഭർസേ ഹോളി ഹേ എന്നാണ് ഈ ഗാനം തുടങ്ങുന്നത്. അതിനെ എനിക്കാകാവുന്ന വിധത്തിൽ അത് മലയാളത്തിലേക്കാക്കിയാൽ, ഈ ചുനരി പെൺകുട്ടി നിറത്തിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്നു, ഇത് ഹോളിയല്ലേ? ആരാണ് വെള്ളക്കുഴലിൽ നിന്നെ ഇങ്ങനെ കുളിപ്പിച്ചത്? അരേ കീനെ മാരി പിച്കാരി തോരി ഭിഗി അങ്കിയ. ഈ നിറങ്ങൾ ഭാവരസങ്ങളുടേതാണ്. ഓ രംഗ് രസിയ, ഓ രംഗ് രസിയ, സോനെ കി താലി മേ ജ്യോന പരോസ. സ്വർണ്ണ പാത്രത്തിലാണ് ഇന്ന് ഭക്ഷണം വിളമ്പുന്നത്. ഇങ്ങനെ പോകുന്നു രംഗ് ഭർസേ എന്ന ഈ പ്രശസ്തമായ ഗാനം. ഈ ഗാനം എഴുതിയത് ഹരിവംശ് റായ് ബച്ചനാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഈ ഗാനത്തിൻ്റെ ഒരു മൂലരൂപം വ്രജഭൂമിയിലെ ഹോളി ഗാനങ്ങളിൽ ഉള്ളതാണ്. വ്രജഭൂമി എന്ന് പറഞ്ഞാൽ, ബ്രജഭൂമി എന്ന് വടക്കേ ഇന്ത്യയിൽ പറയും. വ്രജഭൂമി എന്ന് പറഞ്ഞാൽ മധുര വൃന്ദാവൻ, അതായത് കൃഷ്ണൻ്റെ രാസലീലയും കൃഷ്ണൻ്റെ ജീവിതവും രൂപപ്പെട്ടു വന്ന മധുര വൃന്ദാവൻ ഭാഗം മധ്യത്തിൽ നിർത്തിക്കൊണ്ട് ഒരു ഭൂവിഭാഗം നാം വിഭാവനം ചെയ്താൽ ഇപ്പോഴത്തെ ഉത്തർപ്രദേശ് അതിൻ്റെ അകത്ത് വരും, ഇപ്പോഴത്തെ ഹരിയാന അതിൽ വരും, ഇപ്പോഴത്തെ മധ്യപ്രദേശ് വരും, രാജസ്ഥാൻ വരും. ഈ ഭാഗമാണ് ഈ വ്രജഭൂമി എന്ന് പറയുന്നത്. ഈ വ്രജഭൂമിയിൽ ഈ ഗാനത്തിൻ്റെ ഒരു മൂലരൂപമുണ്ട്. നാടോടി ഗാനമായ ആ ഗാനം നമുക്കൊന്ന് കേൾക്കാം. അതിനുശേഷം നമുക്ക് ഹരിവംശ് റായ് ബച്ചൻ എഴുതിയ അമിതാഭ് ബച്ചൻ പാടിയ ഗാനത്തിലേക്ക് തിരിച്ചു വരാം. गुरु का सापिष्ट करते मीरा महल में हरी रंग बरसे और मीरा का भयो रास, राम नाम का सुवर्ण करके मीरा का कटो त्रास, भवन में रंग बरसे। रंग बरसे मीरा भाई भवन में रंग बरसे, रंग बरसे मीरा भाई भवन में रंग बरसे, रंग बरसे मीरा भाई भवन में रंग बरसे। किसने मीरा तेरा चौतरा चिनाया, किसने मीरा तेरा चौतरा चिनाया, किसने करी लिपाई भवन में रंग बरसे, रंग बरसे मीरा भाई भवन में रंग बरसे, रंग बरसे मीरा भाई भवन में रंग बरसे। ഇനി ഈ ഗാനം സിൽസില എന്ന ചലച്ചിത്രത്തിൽ എങ്ങനെയാണ് എത്തിച്ചേർന്നത് എന്നതിനെക്കുറിച്ച് ഞാൻ പറയാം. 1980 ഹോളി ആഘോഷത്തിലേക്ക് നാം തിരിച്ചു പോകണം. 1980 ബോംബെയിലെ RK സ്റ്റുഡിയോയിൽ ഒരു ഹോളി ആഘോഷം നടക്കുകയായിരുന്നു. RK സ്റ്റുഡിയോ എന്ന് പറയുന്നത് ഹിന്ദി കമ്പോള സിനിമയിലെ എക്കാലത്തെയും വലിയ ചലച്ചിത്ര സംവിധായകനായ രാജ് കപൂർ, നടനും സംവിധായകനുമായ രാജ് കപൂറിൻ്റെ സ്റ്റുഡിയോ ആണ് RK സ്റ്റുഡിയോ. ഈ RK സ്റ്റുഡിയോയിൽ 1980 ഒരു ഹോളി ദിനാഘോഷം നടക്കുകയായിരുന്നു.
ഹിന്ദി ചലച്ചിത്രവേദിയിലെ പ്രമുഖരായ സംവിധായകരും ഗാനരചയിതാക്കളും ഗാനസംവിധായകരും നടന്മാരും നടികളും എല്ലാം ഉണ്ടായിരുന്നു അവിടെ. അന്ന് അവിടെ വെച്ച് അമിതാഭ് ബച്ചനോട് രാജ് കപൂർ റിക്വസ്റ്റ് ചെയ്യുകയായിരുന്നു, ഈ ഗാനം അവിടുത്തെ ഹോളി ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ വേണ്ടി ഒന്ന് പാടാമോ എന്ന്. അങ്ങനെ ആദ്യമായി അമിതാഭ് ബച്ചൻ അവിടെ അത് പാടുകയും അന്ന് അവിടെ ഉണ്ടായിരുന്ന യാഷ് ചോപ്ര അത് മനസ്സിൽ സൂക്ഷിക്കുകയും 1981 സിൽസില എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ഈ ഗാനം അതിൽ ഉൾപ്പെടുത്തുകയുമായിരുന്നു. ഇനി സിൽസില എന്ന ചലച്ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടി. അതിനുള്ള ഒരു കാരണം 1980കളിൽ ഹിന്ദി ചലച്ചിത്രവേദിയിലെയും ഹിന്ദി ചലച്ചിത്ര പ്രണയികളുടെയും ഇടയിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ഗോസിപ്പുകളിൽ ഒന്ന് അമിതാഭ് ബച്ചനും രേഖയും തമ്മിലുള്ള പ്രണയമായിരുന്നു. ഈ പ്രണയം വേണമെങ്കിൽ ഈ പ്രമേയം സിൽസില എന്ന ഗാനത്തിൻ്റെ ഒരു പ്രമേയ പരിസരമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം വിവാഹിതനായ നായകൻ അത് അമിതാഭ് ബച്ചനാണ്. നായകൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്നത് അമിതാഭ് ബച്ചൻ്റെ തന്നെ ഭാര്യയായിട്ടുള്ള ജയഭാദുരിയാണ്. എന്നാൽ നായകൻ്റെ ആദ്യ കാമുകി ആ ജീവിതത്തിലേക്ക് വരുന്നതാണ് സിൽസിലയുടെ പ്രമേയം. അത് രേഖയാണ് എന്നുള്ളതാണ് ഈ ചലച്ചിത്രത്തിൻ്റെ പ്രത്യേകത. ഈ ചലച്ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ ഹിറ്റായിരുന്നു. ഈ പ്രത്യേക ഗാനം രംഗ് ഭർസേ എന്ന ഗാനം ഈ ചിത്രത്തിൽ ഹോളി ദിനാഘോഷത്തിൽ രേഖ ഹോളി ദിനാഘോഷത്തിലേക്ക് വരുന്ന സമയത്ത് നായകനായിട്ടുള്ള അമിതാഭ് ബച്ചൻ ഹോളി നിറങ്ങളിൽ അവളെ കുളിപ്പിക്കുന്നതൊക്കെയാണ് ഈ ഗാനരംഗം കണ്ടിട്ടുള്ളവർക്ക് അറിയാവുന്ന കാര്യമാണ്. ഇനി നമുക്ക് ഈ ഗാനം പൂർണ്ണമായിട്ട് കേൾക്കാം. 1981 സിൽസില എന്ന ചലച്ചിത്രത്തിനു വേണ്ടി അമിതാഭ് ബച്ചൻ പാടിയത്, എഴുതിയത് ഹരിവംശ് റായ് ബച്ചൻ, സംഗീത സംവിധാനം നൽകിയത് ഹരിപ്രസാദ് ചൗരസിയയും ശിവകുമാർ ശർമ്മയും. ഈ ഗാനം പൂർണ്ണമായി കേൾക്കുന്നതോടുകൂടി ഈ ലക്കം ദില്ലി ദാലി പോഡ്കാസ്റ്റ് സമാപിക്കുകയാണ്. പോഡ്കാസ്റ്റ് കേട്ട എല്ലാവർക്കും നന്ദി. സ്നേഹപൂർവ്വം എസ് ഗോപാലകൃഷ്ണൻ. रंग बरसे भीगे चुनर वाली रंग बरसे और खिने मारी पिचकारी तोरी भीगी अंगिया ओ रंग रसिया हो रंग बरसे अरे रंग बरसे भीगे चुनर वाली रंग बरसे भीगे चुनर वाली रंग बरसे रंग बरसे भीगे चुनर वाली रंग बरसे भीगे चुनर वाली रंग बरसे रंग बरसे भीगे चुनर वाली रंग बरसे थारी में जो ना परोसा सोने की थारी में जो ना परोसा अरे सोने की थारी में हाँ सोने की थारी में जो ना परोसा हर खाए गोरी का यार बलम तर से रंग बरसे और रंग बरसे भीगे चुनर वाली रंग बरसे रंग बरसे भीगे चुनर वाली रंग बरसे
इलाची का, अरे लौंगा इलाची का भाई, लौंगा इलायची का? हाँ अरे लौंगा इलाची का बीड़ा लगाया, लौंगा इलाची का बीड़ा लगाया, हाँ लौंगा इलाची का, हाँ लौंगा इलाची का बीड़ा लगाया। अरे चब गोरी का यार बलम तर से रंग बरसे, होली है और रंग बरसे भीगे चुनर वाली रंग बरसे, रंग बरसे भीगे चुनर वाली रंग बरसे, रंग बरसे भीगे चुनर रंग बरसे भीगे चुनर वाली रंग बरसे। हर बेला चमेली का सेज बिछाया, हर बेला चमेली का सेज बिछाया, बेला चमेली का सेज बिछाया, बेला चमेली का सेज बिछाया, और बेला चमेली का, हाँ बेला चमेली का सेज बिछाया, सोए गोरी का दिक दिक तक दिक दिक तक दिक दिक, सोए गोरी का याद बलम तर से रंग बरसे, होली है और रंग बरसे भीगे चुनर वाली रंग बरसे, रंग बरसे भीगे चुनर वाली रंग बरसे, ओ रंग बरसे भीगे चुनर वाली रंग बरसे, ओ रंग बरसे भीगे चुनर वाली रंग बरसे, रंग बरसे भीगे चुनर वाली रंग बरसे, बरसे भीगे चुनर वाली रंग बरसे, ओ रंग बरसे भीगे चुनर वाली रंग बरसे, ओ रंग बरसे भीगे चुनर वाली रंग बरसे, ओ अरे रंग बरसे भीगे चुनर वाली रंग बरसे, हाय।